ഗായ്സ് നമ്മൾ വന്നിരിക്കുന്നത് അൺബോക്സിങ് വീഡിയോ ആണ്. കുറേ ആയില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്താണ് ഞാനിപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് വാച്ചാണ്, സ്മാർട്ട് വാച്ചാണ്. എനിക്കുള്ളതാണ്. ആമസോണിലാണ് ഓർഡർ ചെയ്തത്. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഗൈസ്, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുള്ളത് പ്രൊമോഷൻ വീഡിയോന്നല്ലേ. അവന് വാച്ച് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ 5 രൂപ വാച്ച് മേടിച്ച് കൊടുത്താണ്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് കാണിക്കണേ. റേറ്റ് കമ്മിയായിരുന്നു, 250 രൂപയൊക്കെ ഉള്ളൂ. പക്ഷെ അങ്ങനെയുണ്ട്, നമുക്ക് നോക്കാം. ഈ ഒരു ബോക്സിന് നേരെ കടിക്കുക. നമുക്കിനി തുറക്കാം. ഇതിൽ ചാർജിങ് പോർട്ടൊന്നുമില്ലേ? ഗായ്സ്, ഇതാണ് വാച്ച്. നോക്കാം, നമുക്കിത് ഓണാക്കാം. ഇഷ്ടപ്പെട്ടാ? എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗായ്സ്, ഇതാണ് വാച്ച്. ഇത് എൻ്റെ വാച്ച് ഒന്നിനിട്ടത്. ഗായ്സ്, എനിക്ക് നല്ല രസമല്ലേ. നമുക്ക് ഇട്ടതോ. അപ്പോൾ ഗായ്സ്, വാച്ചേട്ടാ നീടെ എങ്ങനെയുണ്ട്? നീ നന്നായിട്ടുണ്ട്.